നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ക്രിസ്റ്റോ ജോസഫ്. ഓണം കഴിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം സംസ്ഥാനത്തെ കോവിഡ് വ്യാപനം കൂടിക്കൊണ്ടിരിക്കുകയുമാണ്. സംസ്ഥാനത്തെ നിയന്ത്രണങ്ങളിലും ഇളവുകളിലും ഇന്ന് തിങ്കളാഴ്ച അവലോകന യോഗം ചേരുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ അതിൽ ഇപ്പോൾ മാറ്റം വന്നിരിക്കുകയാണ്. യോഗം താൽക്കാലികമായിട്ട് നീട്ടിവെച്ചിരിക്കുകയാണ്. ബുധനാഴ്ച കോവിഡ് അവലോകന യോഗം ചേരാനാണ് സാധ്യത. അതിനുശേഷമായിരിക്കും വീണ്ടും ലോക്ക്ഡൌൺ നിയന്ത്രണങ്ങൾ ഉണ്ടാകുമോ തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് അറിയുവാനായിട്ട് സാധിക്കുക. കണക്കുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ നിയന്ത്രണങ്ങൾ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. നമുക്ക് അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുവാനായിട്ട് നിങ്ങൾ എല്ലാവരും പരമാവധി ഷെയർ ചെയ്യണം. ഒപ്പം വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുവാനായിട്ട് മറക്കരുത്. ഇൻഫോർമേറ്റീവായിട്ടുള്ള വാർത്തകൾ അറിയിപ്പുകൾ നിങ്ങൾക്ക് എല്ലാ ദിവസവും ലഭിക്കുവാനായിട്ട് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. സംസ്ഥാനത്തെ കോവിഡ് കണക്കുകൾ 17,000, 18,000, 20,000 എന്നിങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിൽ കണക്കുകൾ കൂടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. കോവിഡ് വ്യാപനം തീവ്രമാകുന്നതിനിടെ സംസ്ഥാനത്തെ നിയന്ത്രണങ്ങളിലും ഇളവുകളിലും ഇനി ബുധനാഴ്ച ചേരുന്ന കോവിഡ് അവലോകന യോഗത്തിൽ തീരുമാനമുണ്ടാകും. ഓണത്തിന് ശേഷം രോഗവ്യാപനം രൂക്ഷമാകുമെന്ന ആശങ്ക തന്നെയാണ് ആരോഗ്യവകുപ്പും പങ്കുവയ്ക്കുന്നത്. മാത്രമല്ല TPR 16-17 ശതമാനത്തിന് മുകളിൽ ഇപ്പോൾ എത്തി നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. TPR 10 താഴെ എത്താതെ ലോക്ക്ഡൗൺ പിൻവലിക്കില്ല എന്നാണ് സർക്കാർ മുൻപ് പറഞ്ഞിരുന്നത്. എന്നാൽ ഓണം പ്രമാണിച്ച് സർക്കാർ കൂടുതൽ ഇളവുകൾ നൽകുകയുണ്ടായി. ഇത് വലിയ രീതിയിലുള്ള ജനത്തിരക്കാണ് ഓണത്തിന് പൊതുനിരത്തുകളിലും അതുപോലെ തന്നെ കടകളിലും വഴിയോരങ്ങളിലുമൊക്കെ ഉണ്ടാക്കിയത്. ഓണത്തിന് ശേഷം രോഗവ്യാപനം രൂക്ഷമാകുമെന്ന ആശങ്ക തന്നെയാണ് ആരോഗ്യവകുപ്പും പങ്കുവയ്ക്കുന്നത്. TPR 17% മുകളിലെത്തുമെന്നത് ഉറപ്പ് തന്നെയാണ് വരും ദിവസങ്ങളിൽ. 84 ദിവസങ്ങൾക്ക് ശേഷമാണ് TPR ഇത്രയും ഉയരുന്നത്. ഇത് ആശങ്കയോടെയാണ് സർക്കാർ നോക്കിക്കാണുന്നത്. അതിനാൽ തന്നെ രോഗസ്ഥിരീകരണ നിരക്ക് ഉയർന്നു നിൽക്കുന്ന ജില്ലകളിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരാനാണ് സാധ്യത. കഴിഞ്ഞ 15 ദിവസത്തെ കണക്കുകൾ പ്രകാരം 5 ജില്ലകളിലാണ് ഗുരുതര സ്ഥിതി ഇപ്പോൾ തുടരുന്നത്. മലപ്പുറം, കോഴിക്കോട്, തൃശൂർ, എറണാകുളം, പാലക്കാട് ജില്ലകളിലാണ് ആശങ്ക നിലനിൽക്കുന്നത്. ഇവിടെ 1,000-ന് മുകളിലാണ് ഇപ്പോഴും രോഗികളുടെ എണ്ണമുള്ളത്. 74 തദ്ദേശ സ്വയംഭരണ പ്രദേശങ്ങളിലായിട്ട് 414 വാർഡുകളിലാണ് WIPR, അത് 8-ന് മുകളിലുള്ളത്. എന്നിരുന്നാലും TPR ഇത്രയും ഉയരുന്ന സാഹചര്യത്തിൽ കൂടുതലായിട്ടുള്ള കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. സമ്പൂർണ്ണ അടച്ചിടൽ പ്രായോഗികമല്ലെന്ന വിലയിരുത്തലിൽ മറ്റു തരത്തിൽ നിയന്ത്രണങ്ങൾ ഘടിപ്പിക്കാനാണ് ആലോചന. കടകളിലും അതുപോലെ തന്നെ വ്യാപാര സ്ഥാപനങ്ങളിലും പരിശോധന കർശനമാക്കും. ഒരേ സമയം കടകളിൽ പ്രവേശിക്കുന്നവരുടെ എണ്ണം ക്രമീകരിക്കും. കടകളിൽ പോകുന്നവർക്കും അതുപോലെ കടയിലുള്ളവർക്കും യാത്ര ചെയ്യുന്നവർക്കും ഡബിൾ മാസ്കോ N95 മാസ്കോ നിർബന്ധമാക്കും. അതുപോലെ തന്നെ പൊതു ഇടങ്ങളിലും മറ്റ് വിനോദ കേന്ദ്രങ്ങളിലും തിരക്ക് നിയന്ത്രിക്കുന്നതായിരിക്കും. ആഘോഷങ്ങളിലും മറ്റ് ചടങ്ങുകളിലും പങ്കെടുക്കുന്നവരുടെ എണ്ണം കൃത്യമായിട്ട് നിരീക്ഷിക്കും. ഒപ്പം അടുത്തയാഴ്ച പരിശോധന 2,00,000 ഉയർത്തിയും അതുപോലെ മാസ് വാക്സിനേഷൻ നടത്തിയും രോഗസ്ഥിരീകരണ നിരക്ക് വിലയിരുത്തുന്നതായിരിക്കും. രോഗസ്ഥിരീകരണ നിരക്ക് കുതിച്ചുയരുമ്പോഴും ഗുരുതരാവസ്ഥയിലുള്ള രോഗികളുടെ എണ്ണം കൂടുന്നില്ലെന്നത് ആശ്വാസകരമാണ്. എങ്കിലും രോഗബാധിതരുടെ എണ്ണം ഉയർന്നു നിൽക്കുന്ന ജില്ലകളിൽ ICU കിടക്കുകളിൽ കൂടുതൽ രോഗികളുണ്ട് എന്നത് ആശങ്ക കൂട്ടുകയാണ്. 11 ജില്ലകളിൽ ആശുപത്രി കിടക്കുകൾ 50%-ലേറെ നിറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല കോവിഡ് വ്യാപനം രൂക്ഷമായിട്ട് തുടരുന്ന സാഹചര്യത്തിൽ മലപ്പുറം, തൃശൂർ ജില്ലകളിൽ പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയേക്കും. ജില്ലകളിൽ കോവിഡ് മാനദണ്ഡങ്ങൾ പൂർണ്ണമായിട്ടും പാലിച്ച് ജനങ്ങൾ മുന്നോട്ട് പോകണമെന്നാണ് നേരത്തെ അധികൃതർ ജാഗ്രത നിർദ്ദേശം നൽകിയിരുന്നു. എങ്കിലും അതിവേഗത്തിൽ വാക്സിനേഷൻ പൂർത്തിയാക്കി കോവിഡിനെ പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങളാണ് കേരളം നടത്തുന്നത്. ദേശീയ ശരാശരിയേക്കാൾ കൂടുതലാണ് നിലവിൽ കേരളത്തിൻ്റെ വാക്സിനേഷൻ നിരക്ക്. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു തുള്ളി വാക്സിൻ പോലും സംസ്ഥാനം പാഴാക്കിയിട്ടില്ല. എന്നിട്ടും സംസ്ഥാനത്തെ രോഗനിരക്ക് വർദ്ധിക്കുന്നതാണ് ആശങ്കയ്ക്ക് വഴിവെക്കുന്നത്. രാജ്യത്തെ കോവിഡ് കേസുകളിൽ 50% അധികവും സ്ഥിരീകരിച്ചിരിക്കുന്നത് കേരളത്തിലാണ്. കോവിഡ് 3-ാം തരംഗം ഉണ്ടായാൽ സെപ്റ്റംബർ മാസത്തിൽ വേണ്ട നടപടികൾ സ്വീകരിക്കാനാണ് കേന്ദ്രം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കേരളത്തിൽ കോവിഡ് വ്യാപനം രൂക്ഷമാവുകയാണ്. ഓണവിപണിയിലെ തിരക്കും അതുപോലെ തന്നെ ആഘോഷവും കോവിഡ് കണക്കിൽ പ്രതിഫലിച്ച് തുടങ്ങിയിട്ടില്ല. പക്ഷേ അതിനു മുൻപേ രോഗവ്യാപനം രൂക്ഷമാവുകയാണ്. 3 മാസത്തിനിടെ ആദ്യമായി കഴിഞ്ഞ ദിവസം TPR 17% കടന്നു. രോഗവ്യാപനം കൂടുതലുള്ള വടക്കൻ ജില്ലകളിൽ കോവിഡ് ഇതര വിഭാഗങ്ങളിലായിട്ട് സർക്കാർ ആശുപത്രികളിലെ കിടക്കകളും ICUകളും നിറയുകയാണ്. മലപ്പുറത്ത് സർക്കാർ ആശുപത്രികളിൽ 72% കിടക്കകളിലും രോഗികളുണ്ട്. വരും ദിവസങ്ങളിൽ സാഹചര്യം തുടർന്നാൽ സ്വകാര്യ ആശുപത്രികളെ കൂടുതലായിട്ട് ആശ്രയിക്കേണ്ടതായിട്ട് വരും. മാത്രമല്ല ഓരോ ദിവസത്തെയും മരണസംഖ്യ കുറയാത്തതും ആശങ്കയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും പ്രത്യേകം ഈ ഒരു കാലം ജാഗ്രത പാലിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണിത്. പരമാവധി ആളുകളിലേക്ക് നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, സംശയങ്ങൾ, നിർദ്ദേശങ്ങൾ എല്ലാവരും തീർച്ചയായിട്ടും കമൻറ്റ് ആയിട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. ടിൽ ദെൻ ഇറ്റ്സ് മീ ക്രിസ്റ്റോ ജോസഫ് സൈനിങ് ഓഫ്.